നമ്മൾ ഇന്നത്തെ ഇതിൽ പറയണത് നമുക്ക് കുറച്ച് റേഷ്യോസും കാര്യങ്ങളും തന്നിട്ട് എങ്ങനെ നമ്മൾക്ക് ഒരു ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ പ്രോബ്ലം ഡിസ്കസ് ചെയ്യണത്. നമുക്കിവിടെ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. ആ ക്വസ്റ്റ്യനിൽ ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് തന്നെ ഡീറ്റെയിൽസ് വർക്കിംഗ് ക്യാപിറ്റൽ എമൗണ്ട് തന്നിട്ടുണ്ട്, റിസർവ് ആൻഡ് സർപ്ലസ് ഉണ്ട്, ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് ഉണ്ട്, പ്രൊപ്രൈറ്റർ റേഷ്യോ ഫിക്സഡ് അസറ്റ് ടു ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട് എന്നാണ് തന്നിരിക്കുന്നത്. അതിൻ്റെ റേഷ്യോ 0.75 ആണ്. കറൻറ്റ് റേഷ്യോ 2.5, ലിക്വിഡ് റേഷ്യോ 1.5 ആണ്. ഇത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മൾക്ക് തന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതിനു മുമ്പുള്ള പ്രോബ്ലത്തിൽ കറൻറ്റ് റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, കറൻറ്റ് റേഷ്യോ തന്നിട്ട് കറൻറ്റ് അസറ്റും കറൻറ്റ് ലയബിലിറ്റിയും വർക്കിംഗ് ക്യാപിറ്റൽ തന്നിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലിക്വിഡ് റേഷ്യോ ഉപയോഗിച്ചിട്ട് ലിക്വിഡ് അസറ്റും നമുക്ക് വർക്കിംഗ് ക്യാപിറ്റൽ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് കറൻറ്റ് അസറ്റും കറൻറ്റ് ലയബിലിറ്റിയും ലിക്വിഡ് അസറ്റും അതിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ലിക്വിഡ് അസറ്റും കറൻറ്റ് അസറ്റും കിട്ടിയ സ്റ്റോക്ക് കിട്ടും നമ്മൾക്ക്. പിന്നെ റിസർവ് ആൻഡ് സർപ്ലസ് കൊടുത്തിട്ടുണ്ട്, ബാങ്ക് ഓഡി, പിന്നെ റേഷ്യോസ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ബാലൻസ് ഷീറ്റിലേക്ക് വേണ്ട എന്താണ്, ആദ്യം ലയബിലിറ്റി സൈഡിലാണ് വേണ്ടത്, അല്ല ആദ്യം ഇക്വിറ്റി ക്യാപിറ്റൽ, പിന്നെ റിസർവ് ആൻഡ് സർപ്ലസ് ആണ് വേണ്ടത്, പിന്നെ എന്താണ് നൺ കറൻറ്റ് ലയബിലിറ്റിയിൽ ലോങ് ടേം ബോറോവിങ്സ്, പിന്നെ കറൻറ്റ് ലയബിലിറ്റി. ഇത്രയുമാണ് ലയബിലിറ്റി സൈഡ് വരുന്നത്. അസറ്റ് സൈഡിലാണെങ്കിൽ നൺ കറൻറ്റ് അസറ്റ്, നൺ കറൻറ്റ് അസറ്റിൽ ഫിക്സഡ് അസറ്റ് വരും, ഫിക്സഡ് അസറ്റിൽ ടാഞ്ചിബിൾ ഇൻടാഞ്ചിബിൾ വരും. പിന്നെ വന്നത് എന്താണ്, കറൻറ്റ് അസറ്റ്സ് ആണ്. കറൻറ്റ് അസറ്റ്സ് ആയിട്ട് വന്നത് എന്താണ്, സ്റ്റോക്ക് ഉണ്ട്, ഡെബ്റ്റേഴ്സ് ഉണ്ട്, ബിൽസ് റിസീവബിൾ ഉണ്ട്, പിന്നെ ഇത്രയുമാണ്, പിന്നെ ക്യാഷ്, ഇത്രയുമാണ് ഏത് അസറ്റ് സൈഡിലും വരുന്നത്. അപ്പോൾ ബാലൻസ് ഷീറ്റാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞപ്പോൾ ആദ്യം നമ്മൾക്ക് വർക്കിംഗ് ക്യാപിറ്റൽ വെച്ചിട്ട് എന്ത് ചെയ്യാം, കറൻറ്റ് അസറ്റും കറൻറ്റ് ലയബിലിറ്റീസും കാൽക്കുലേറ്റ് ചെയ്യാം. കറൻറ്റ് റേഷ്യോ ഉണ്ട് നോക്കാം നമുക്ക് ഫസ്റ്റത്ത്. കറൻറ്റ് അസറ്റും കറൻറ്റ് ലയബിലിറ്റിയാണ് ആദ്യം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ കറൻറ്റ് എന്ത് ചെയ്യും, നമ്മൾ കറൻറ്റ് റേഷ്യോ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കറൻറ്റ് റേഷ്യോ എഴുതാം. കറൻറ്റ് റേഷ്യോ എന്ന് പറഞ്ഞാൽ എന്താണ്, കറൻറ്റ് അസറ്റ് ഡിവൈഡഡ് ബൈ കറൻറ്റ് ലയബിലിറ്റി എന്നാണ്. അതിൽ വന്നത് എങ്ങനെ 2.5 എന്നാണ് നമ്മൾക്ക് എന്ത് തന്നിരിക്കുന്നത്, റേഷ്യോ തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് എങ്ങനെ എഴുതാനാണ്, 2.5:1 എന്ന് എഴുതാം. അപ്പോൾ 2.5 എന്ന് പറയുന്നത് എന്താണ്, കറൻറ്റ് അസറ്റ്സും 1 എന്ന് പറഞ്ഞ എന്താണ്, കറൻറ്റ് ലയബിലിറ്റിയുമാണ്. അപ്പോൾ നമ്മൾക്ക് വർക്കിംഗ് ക്യാപിറ്റൽ ഇക്വേഷൻ എന്താണ്, കറൻറ്റ് അസറ്റ്സ് മീൻസ് കറൻറ്റ് ലയബിലിറ്റി എന്നാണ്. ഇവിടെ നമുക്ക് വർക്കിംഗ് ക്യാപിറ്റൽ തന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇക്വേഷൻ എഴുതാം ആദ്യം. എന്താണ്, വർക്കിംഗ് ക്യാപിറ്റൽ ഇസ് ഈക്വൽ ടു കറൻറ്റ് അസറ്റ്സ് മൈനസ് കറൻറ്റ് ലയബിലിറ്റി. ഇപ്പോൾ കറൻറ്റ് അസറ്റ്സ് എത്രയാണ്, റേഷ്യോ പ്രകാരം 2.5 ആണെന്നറിയാം, കറൻറ്റ് ലയബിലിറ്റി 1 ആണെന്നറിയാം. അപ്പം അങ്ങനെ വർക്കിംഗ് ക്യാപിറ്റൽ എത്ര ആയിരിക്കും, 1.5 ആണ്. ആ 1.5 എന്ന് പറഞ്ഞാൽ എത്രയാണെന്നറിയാം, നമുക്ക് എമൗണ്ട് തന്നിട്ട് 1,20,000 ആണെന്നറിയാം. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് കറൻറ്റ് അസറ്റ്സ് കാൽക്കുലേറ്റ് ചെയ്യാം. കറൻറ്റ് അസറ്റ്സ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം, 1,20,000 × 2.5, അതായത് കറൻറ്റ് അസറ്റിൻ്റെ ഭാഗം ഡിവൈഡഡ് ബൈ വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ ഭാഗം 1.5. 2.5 ഡിവൈഡഡ് ബൈ 1.5, ദാറ്റ് ഈസ് 2,00,000 എന്ന് കിട്ടും കറൻറ്റ് അസറ്റ്സ് എന്ന്. ഇനി ഇതുപോലെ തന്നെ കറൻറ്റ് ലയബിലിറ്റീസും കാൽക്കുലേറ്റ് ചെയ്യാം. എന്ത് ചെയ്താൽ മതി, 1,20,000 × 1/1.5. 1 എന്ന് പറഞ്ഞാൽ കറൻറ്റ് ലയബിലിറ്റി ആണ് കേട്ടോ. 1/1.5 ഈസ് ഈക്വൽ ടു 80,000 എന്ന് കിട്ടും. അല്ലെങ്കിൽ വേറെ രീതിയിൽ കറൻറ്റ് ലയബിലിറ്റി കാൽക്കുലേറ്റ് ചെയ്യാം. എന്ത് ചെയ്താൽ മതി, വർക്കിംഗ് ക്യാപിറ്റലിലെ എമൗണ്ട് ഉണ്ട്, 1,20,000 ഉണ്ട്. അതുപോലെ കറൻറ്റ് അസറ്റും നമുക്കറിയാം. അപ്പോൾ വർക്കിംഗ് ക്യാപിറ്റൽ കാണുന്ന ഇക്വേഷൻ എന്താണ്, കറൻറ്റ് അസറ്റ്സ് മൈനസ് കറൻറ്റ് ലയബിലിറ്റി ആണ്. അപ്പോൾ നമുക്ക് വർക്കിംഗ് ക്യാപിറ്റൽ കറൻറ്റ് അസറ്റ്സും അറിയാമെങ്കിൽ കറൻറ്റ് ലയബിലിറ്റി കാൽക്കുലേറ്റ് ചെയ്തുകൂടെ, എങ്ങനെ ചെയ്യാം, കറൻറ്റ് അസറ്റിൽ നിന്ന് എന്ത് കുറച്ചാൽ മതി, വർക്കിംഗ് ക്യാപിറ്റൽ ഡിഡക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും, കറൻറ്റ് ലയബിലിറ്റീസ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ 2,00,000 − 1,20,000, ദാറ്റ് ഈസ് 80,000 നമുക്ക് എന്ത് കിട്ടും, കറൻറ്റ് അസറ്റ്സ് കിട്ടും, കറൻറ്റ് ലയബിലിറ്റീസ് കിട്ടുകയും ചെയ്യും. അപ്പോൾ കറൻറ്റ് അസറ്റ് 2,00,000, കറൻറ്റ് ലയബിലിറ്റി 80,000 കേട്ടോ. ഇനി രണ്ടാമത്തിൽ നമ്മൾ ലിക്വിഡിറ്റി റേഷ്യോ വെച്ചിട്ട് അല്ലെങ്കിൽ ക്യുക്ക് അസറ്റ്സ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യം ക്യുക്ക് റേഷ്യോൻ്റെ ഇക്വേഷൻ എഴുതുക. എന്താണ്, ക്യുക്ക് അസറ്റ്സ് ഡിവൈഡഡ് ബൈ കറൻറ്റ് ലയബിലിറ്റീസ് ഈസ് ഈക്വൽ ടു 1.5:1 എന്നാണ്. അപ്പോൾ ക്യുക്ക് അസറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, നമ്മൾക്ക് ആ ഇക്വേഷൻ കൊടുക്കാം. കറൻറ്റ് ലയബിലിറ്റി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ വരും, കറൻറ്റ് എഴുതുമ്പോഴേ ക്യുക്ക് അസറ്റ്സ് ഡിവൈഡഡ് ബൈ 80,000 ഈസ് ഈക്വൽ ടു 1.5/1 എന്ന് വരും. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ ക്യുക്ക് അസറ്റ്സ് ഈസ് ഈക്വൽ ടു 1.5 × 80,000 എന്ന് വരും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ 80,000
ഇൻറ്റു 1.5 എന്തെന്ന് പറയും, 120,000 എന്ത് കിട്ടും, നമ്മൾക്ക് ക്യുക്ക് അസെറ്റ്സ് കിട്ടുകയും ചെയ്യും. അത് നമ്മൾ ചെയ്തത് കറണ്ട് ലയബിലിറ്റി നമുക്ക് തന്നിട്ടുണ്ട്, അത് വെച്ചിട്ട് ആ എമൗണ്ടിന് വെച്ചിട്ടാണ് നമ്മൾ എന്ത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, ക്യുക്ക് അസെറ്റ്സ് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി മൂന്നാമത് നമുക്ക് എന്ത് ചെയ്യാം, ഇൻവെൻട്രി കാൽക്കുലേറ്റ് ചെയ്യാമല്ലേ. എന്താണ്, കറണ്ട് അസെറ്റ്സും ലിക്വിഡ് അസെറ്റ്സും ഉണ്ട്. അപ്പം നമ്മൾ സാധാരണ കറണ്ട് അസെറ്റ്സിൽ നിന്ന് സ്റ്റോക്ക് ഒഴിവാക്കിയിട്ടാണ് എന്ത് കണ്ടുപിടിക്കണത്, ലിക്വിഡ് അസെറ്റ്സ് കണ്ടുപിടിക്കണത്. ഇവിടെ നമുക്ക് കറണ്ട് അസെറ്റ്സും ലിക്വിഡ് അസെറ്റ്സും എത്രയാണെന്ന് അറിയാം, ഇൻവെൻട്രി കാൽക്കുലേറ്റ് ചെയ്താൽ മതി. എന്ത് ചെയ്താൽ മതി, കറണ്ട് അസെറ്റ്സിൽ നിന്ന് ക്യുക്ക് അസെറ്റ്സ് കുറയ്ക്കാം. 2 lakh നിന്ന് 120,000 കുറച്ചിട്ടുണ്ടെങ്കിൽ 80,000 എന്ത് കിട്ടും, ഇൻവെൻട്രി കിട്ടും. ഇനി നമ്മൾക്ക് എന്താണ് ട്രേഡ് പേബിൾസ് കാൽക്കുലേറ്റ് ചെയ്യുക അല്ലേ. ട്രേഡ് പേബിൾ എന്ന് പറഞ്ഞാൽ കറണ്ട് ലയബിലിറ്റിയാണ് കേട്ടോ. കറണ്ട് ലയബിലിറ്റിയിൽ വന്നത് കറണ്ട് ലയബിലിറ്റിയാണ് ട്രേഡ് പേബിൾസ് ഇൻക്ലൂഡ് ചെയ്യണത്. കറണ്ട് ലയബിലിറ്റിയിൽ നിന്ന് ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് കുറച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് കിട്ടും, ട്രേഡ് പേബിൾസ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ക്രെഡിറ്റേഴ്സും ബിൽസ് പേബിളും തമ്മിൽ കൂടുന്നതാണ് ട്രേഡ് പേബിൾസ് എന്ന് പറയണത് കേട്ടോ. അപ്പോൾ കറണ്ട് ലയബിലിറ്റി 80,000, അതിൽ നിന്ന് ഓവർ ഡ്രാഫ്റ്റ് 20,000 കുറയ്ക്കുമ്പോൾ 60,000 നമുക്ക് എന്തായിട്ട് ട്രേഡ് പേബിൾസ് ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം 4 items നമ്മൾ കണ്ടുപിടിച്ച്, കറണ്ട് അസെറ്റ് കണ്ടുപിടിച്ച്, കറണ്ട് ലയബിലിറ്റി കണ്ടുപിടിച്ച്, പിന്നെ അത് എന്താണ് ഇൻവെൻട്രി കാൽക്കുലേറ്റ് ചെയ്ത്, ട്രേഡ് പേബിൾസ് കണ്ടുപിടിച്ച്, ബാങ്ക് ഓഫ് ഡ്രാഫ്റ്റ് നമ്മൾക്കതിൽ തന്നിട്ടുണ്ട്. അങ്ങനെ 5 items നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് എന്താണ്, പിന്നത്തെ ഒരു റേഷ്യോ തന്നാക്കുന്നത് തന്നെ ഫിക്സഡ് അസെറ്റ്സ് അല്ലേ, പ്രൊപ്രൈറ്റർ റേഷ്യോ ആണ്. അതിന് നമുക്കിവിടെ തന്നാക്കുന്ന ഇക്വേഷൻ എന്താണ്, ഫിക്സഡ് അസെറ്റ്സ് ഡിവൈഡഡ് ബൈ ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട് എന്നാണ് കേട്ടോ. ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട് എത്രയാണ്, 0.75 ആണ്. അതുപോലെ തന്നെ ഫിക്സഡ് അസെറ്റ്സ് 0.75 ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട് 1 എന്നാണ് തന്നിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് ഇത് വെച്ചിട്ട് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലേ, എന്താണ് ഫിക്സഡ് അസെറ്റ്സോ ഒരു പ്രൊപ്രൈറ്റർ റേഷ്യോ മാത്രമേ തന്നിട്ടുള്ളൂ. അപ്പോൾ ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ തമ്മിൽ ചേരണതാണ്, റിസർവ് ആൻഡ് സർപ്ലസ് ഷെയർ ക്യാപിറ്റലും തമ്മിൽ ചേരണതാണ്. അപ്പോൾ നമുക്ക് റിസർവ് ആൻഡ് സർപ്ലസ് ഉണ്ട് മാത്രമേ ഉള്ളൂ. ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട് കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ റിസർവ് ആൻഡ് സർപ്ലസ് ഉണ്ട്, ഷെയർ ക്യാപിറ്റൽ കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പം നമ്മൾക്കത് എന്ത് ചെയ്യാം, ഒരു ലയബിലിറ്റി അസെറ്റ്സും തമ്മിൽ ലയബിലിറ്റീസായിട്ടുള്ള എന്തൊക്കെ വരുന്നുണ്ട്, കറണ്ട് ലയബിലിറ്റീസും ഫിക്സഡ് ലയബിലിറ്റീസും, അത് രണ്ടും കൂടി ആഡ് ചെയ്യണത് എന്തിന് ഈക്വലായിട്ടാണ്, കറണ്ട് അസെറ്റ് പ്ലസ് നൺ കറണ്ട് അസെറ്റ് എന്നാണ്. അപ്പോൾ കറണ്ട് അസെറ്റും നൺ കറണ്ട് അസെറ്റും കൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ എന്തിന് ഈക്വലായിരിക്കും, കറണ്ട് ലയബിലിറ്റിക്കും ഫിക്സഡ് ലയബിലിറ്റിക്കും ഈക്വലായിരിക്കും. അതായത് ഇവിടെ നൺ കറണ്ട് അസെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തായിട്ടെടുക്കുക, ഫിക്സഡ് അസെറ്റ്സ് ആയിട്ടും ഫിക്സഡ് ലയബിലിറ്റി എന്തായിട്ടെടുക്കുക, ഷെയർ ഹോൾഡേഴ്സ് ഫണ്ടായിട്ടും കൺസിഡർ ചെയ്യാം. നമുക്കത് വെച്ചിട്ട് ഇവിടെ കാൽക്കുലേഷൻസ് നടത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ കറണ്ട് അസെറ്റ് പ്ലസ് നൺ കറണ്ട് അസെറ്റ്, നൺ കറണ്ട് അസെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഫിക്സഡ് അസെറ്റാണ് കേട്ടോ. ഈസ് ഈക്വൽ ടു കറണ്ട് ലയബിലിറ്റീസ് പ്ലസ് ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട് എന്നാക്കാം. ഇതിന് വീണ്ടും നമ്മൾക്ക് എന്താണ് വേറൊരു ഇക്വേഷനായിട്ട് എഴുതാൻ പറ്റും. എന്താണ് കറണ്ട് അസെറ്റ് മൈനസ് കറണ്ട് ലയബിലിറ്റി, എന്താണ് വർക്കിംഗ് ക്യാപിറ്റൽ ഇക്വേഷനാക്കി എഴുതാൻ പറ്റും അല്ലേ. കറണ്ട് ലയബിലിറ്റി നമ്മൾക്ക് ഇപ്പുറത്തേക്ക് കൊണ്ടുവരാം, സമത്തിന് റൈറ്റിലേക്ക് കൊണ്ടുവരുമ്പോൾ എന്ത് പറ്റും, CA - CL, കറണ്ട് അസെറ്റ് മൈനസ് കറണ്ട് ലയബിലിറ്റീസ് ഈസ് ഈക്വൽ ടു ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട് മൈനസ് നൺ കറണ്ട് അസെറ്റ്, അതായത് ഫിക്സഡ് അസെറ്റ്. അപ്പോൾ കറണ്ട് അസെറ്റ് മൈനസ് കറണ്ട് ലയബിലിറ്റി എന്ന് പറഞ്ഞാൽ വർക്കിംഗ് ക്യാപിറ്റലാണ്. വർക്കിംഗ് ക്യാപിറ്റൽ ഈസ് ഈക്വൽ ടു ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട് മൈനസ് നൺ കറണ്ട് അസെറ്റ് എന്ന് വരും. അപ്പോൾ വർക്കിംഗ് ക്യാപിറ്റൽ 1,20,000 ആണ്. അത് ഈക്വൽ ടു 1 - 0.75 ഈസ് ഈക്വൽ ടു 0.25. അതായത് 1 എന്ന് പറഞ്ഞാൽ ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട്, നമ്മൾ ആ ഇക്വേഷൻ ഉണ്ടല്ലോ പ്രോപ്പർട്ടി റേഷ്യോൻ്റെ ഇക്വേഷൻ എന്താണ്, 0.75:1 ആണ്. 0.75 എന്ന് പറഞ്ഞാൽ ഫിക്സഡ് അസെറ്റും 1 എന്ന് പറഞ്ഞാൽ എന്തായിട്ട് എടുത്തിരിക്കുന്നത്, ഷെയർ ഹോൾഡേഴ്സ് ഫണ്ടുമാണ് എടുത്തത്. അപ്പോൾ നമുക്ക് ഈ ഇക്വേഷനിൽ അത് വാല്യൂ കൊടുക്കുമ്പോൾ എങ്ങനെ എഴുതാൻ പറ്റും, 1,20,000 ഈസ് ഈക്വൽ ടു 1 - 0.75. അപ്പോൾ അത് റിഡക്റ്റ് ചെയ്യുമ്പോൾ 0.25 ആണ് കിട്ടുന്നത്. അപ്പോൾ വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പോർഷൻ എത്രയാണ്, 0.25 ആയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്, 120,000 ഇൻറ്റു 1 - 0.25, 480,000 കിട്ടും. ഇനി ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കൂടി ചേർന്നതാണ്, ഷെയർ ക്യാപിൽ റിസർവ് ആൻഡ് സർപ്ലസും തമ്മിൽ ചേർന്നതാണ്. ഇവിടെ നമ്മൾക്ക് ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട് 480,000 കിട്ടി, അതിൽ നിന്ന് എന്ത് ഡിഡക്റ്റ് ചെയ്യുക, റിസർവിൻ്റെ എമൗണ്ട് കുറച്ചിട്ടുണ്ടെങ്കിൽ ഷെയർ ക്യാപിറ്റൽ കിട്ടും. അതായത് 400,000 ഷെയർ ക്യാപിറ്റൽ കിട്ടും. ഇനി നമ്മൾക്ക് എന്താണ് ഫിക്സഡ് അസെറ്റിൻ്റെ എമൗണ്ട് കണ്ടുപിടിക്കണം, അതായത് നൺ കറണ്ട് അസെറ്റ്, അതായത് ഫിക്സഡ് അസെറ്റിൻ്റെ എമൗണ്ട് നമ്മൾ കണ്ടുപിടിക്കണം. 120,000 ഇൻറ്റു 0.75 - 0.25 ആണ് വരുന്നത്. അപ്പോൾ എമൗണ്ട് കിട്ടുന്നത് 360,000 എന്ന് കിട്ടും.
അപ്പം നമുക്ക് ഏകദേശം ഒരുവിധം ബാലൻസ് ഷീറ്റിലെ അസറ്റ് അത് വെച്ചിട്ടുള്ള നമുക്ക് തന്നാണ് ക്വസ്റ്റ്യൻ വെച്ചിട്ടുള്ള ഏകദേശം നമുക്ക് കാണാൻ പറ്റാവുന്ന അത്രയും അസറ്റുകൾ അസറ്റിൻ്റെ എമൗണ്ടുകളും ലയബിലിറ്റി എമൗണ്ടുകളും കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഷെയർ ക്യാപിറ്റൽ എമൗണ്ട് കണ്ടുപിടിച്ച് നമ്മൾ അതിൻ്റെ ഇടയിൽ വന്നത് റിസർവ് ആ സർപ്ലസ് രണ്ടും കൂടി കൂട്ടുമ്പോൾ ഷെയർ ഹോൾഡേഴ്സ് ഫണ്ടാണ് വന്നത്. പിന്നെ മൂന്നാമത്തതാണ് നൺ കറൻറ്റ് ലയബിലിറ്റീസ് എന്ന് പറയുന്നത്, അത് ലോങ് ടൈം ബോറോവിങ്സ് ആണ്, അവിടെ നമ്മൾക്ക് ഇതില്ല. അടുത്തത് കറണ്ട് ലയബിലിറ്റി ആണല്ലേ, കറണ്ട് ലയബിലിറ്റിയിൽ എന്തൊക്കെ വന്നിട്ടുണ്ട്, ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് വരും, പിന്നെ ട്രേഡ് പേയബിൾസ് വരും. ഇത്രയുമാണ് എന്തിൽ വന്നത്, കറണ്ട് ലയബിലിറ്റി ആയിട്ട് വന്നത്. പിന്നെ വന്നത് എന്താണ്, അസറ്റ് സൈഡിൽ വന്നത് ഫിക്സഡ് അസറ്റിൻ്റെ എമൗണ്ട് വരും, കറണ്ട് അസറ്റിൻ്റെ എമൗണ്ട് വരും. കറണ്ട് അസറ്റിൽ വരുമ്പോൾ ലിക്വിഡ് അസറ്റും ഇൻവെൻ്ററിയുമായിട്ട് എഴുതേണ്ടതായിട്ട് വരും. രണ്ടും കൂട്ടുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ കറണ്ട് അസറ്റ് കിട്ടുന്നത്. നമുക്കൊന്ന് ബാലൻസ് ഷീറ്റ് നോക്കാം കേട്ടോ, എന്തൊക്കെ ഐറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് നോക്കാം. എന്താ ബാലൻസ് ഷീറ്റ് വരയ്ക്കുക, ഇക്വിറ്റി ആൻഡ് ലയബിലിറ്റീസ് എന്ന് ഹെഡിങ് കൊടുക്കുക. പിന്നെ ഷെയർ ഹോൾഡേഴ്സ് ഫണ്ടാണ് വന്നത്, അല്ല ആദ്യം ഷെയർ ക്യാപിറ്റൽ 400,000, റിസർവ് സർപ്ലസ് 80,000. പിന്നെ രണ്ടാമത് ഷെയർ ആപ്ലിക്കേഷൻ മണി പെൻഡിങ് അലോട്ട്മെൻറ്റ്, എമൗണ്ട് ഇല്ല. മൂന്നാമത് നൺ കറൻറ്റ് ലയബിലിറ്റീസ്. നമ്മൾ എപ്പോഴും ബാലൻസ് ഷീറ്റ് വരയ്ക്കുമ്പോൾ എഴുതുമ്പോൾ എന്താണ് എല്ലാ ഐറ്റവും, എമൗണ്ട് ഇല്ലെങ്കിലും എല്ലാ ഐറ്റവും അതിൽ ഇൻക്ലൂഡ് ചെയ്യണം കേട്ടോ, അല്ലാണ്ട് ഉള്ളത് മാത്രമല്ല എഴുതണത്. അപ്പം മൂന്നാമത് നൺ കറൻറ്റ് ലയബിലിറ്റീസ് ആണ്. നാലാമത് എന്താണ് പറയുന്നത്, കറൻറ്റ് ലയബിലിറ്റീസ് ആണ്. അതിൽ നമുക്ക് ഷോർട്ട് ടൈം ബോറോവിങ്സ് എന്ന് പറഞ്ഞിട്ട് ബാങ്ക് ഓവർ ഡ്രാഫ്റ്റിൻ്റെ എമൗണ്ട് കാണിക്കാം 20,000, ട്രേഡ് പേയബിൾസ് 60,000. ഇത്രയുമാണ് ലയബിലിറ്റി സൈഡിൽ വന്നത്. ഇനി അടുത്തത് അസറ്റ് സൈഡാണ്. അസറ്റ് സൈഡിൽ നൺ കറൻറ്റ് അസറ്റിൽ ഫിക്സഡ് അസറ്റ്സ് വരും, നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുണ്ട് 360,000. കറൻറ്റ് അസറ്റിൽ എന്തൊക്കെ വരുന്നുണ്ട്, സ്റ്റോക്കും അതർ കറൻറ്റ് അസറ്റ് എന്ന് പറഞ്ഞാൽ ക്യുക്ക് അസറ്റ്സിൻ്റെ എമൗണ്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻവെൻറ്റ് 120,000 ഉണ്ട്, ക്യുക്ക് അസറ്റ്സ് 80,000. അപ്പോൾ രണ്ട് സൈഡും ഈക്വൽ ആയിട്ട് കിട്ടുന്നുണ്ട് നമുക്ക്, 560,000 കിട്ടുന്നത്. അപ്പം ഇങ്ങനെയാണ് നമ്മൾക്ക് കുറേ റേഷ്യോസും കുറേ എമൗണ്ടുകളും തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കേണ്ട വിധം കേട്ടോ. എന്തെങ്കിലും ഒരു എമൗണ്ട് നമ്മൾ തന്നിട്ടുണ്ടെങ്കിൽ അതിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യണത്, ഓരോ വാല്യൂസും കാൽക്കുലേറ്റ് ചെയ്യണത്, അസറ്റ് സൈഡിൽ ലയബിലിറ്റി സൈഡിൽ തന്നിട്ട് റേഷ്യോസ് ആയിരിക്കും ചിലപ്പോൾ തരണത്. അതിൽ നിന്നൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യേണ്ടത് കേട്ടോ.